കൊരട്ടി ഇടവകയിലെ 25ഉം 50ഉം ജൂബിലി വർഷം പൂർത്തിയാക്കിയ 30ഓളം ദമ്പതിമാരെ ആദരിച്ചു. കുടുംബ യൂണിറ്റ് കേന്ദ്ര സമിതിയുടെ നേതൃത്വത്തിലാണ് ഈ ആദരിക്കൽ ചടങ്ങ് നടന്നത്. കൊരട്ടി ഫൊറോന വികാരി ഫാദർ ജോസ് ഇടശ്ശേരിയാണ് പരിപാടി ഉദ്ഘാടനം ചെയ്തത്. ഫാദർ ജേക്കബ് മഞ്ഞളി അനുഗ്രഹ പ്രഭാഷണം നടത്തി. നിങ്ങളുടെ മക്കളെ കാണുമ്പോൾ, നിങ്ങളുടെ ജീവിത പങ്കാളികളെ കാണുമ്പോൾ, നിങ്ങൾ വളർത്തിക്കൊണ്ട് വന്ന കുടുംബം കാണുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർ ചിന്തിക്കും, ഇവൻ ഇതൊക്കെ എങ്ങനെ പറ്റി? കാരണം നല്ല പ്രായത്തിൽ നമ്മൾ എത്ര നല്ല ഉണ്ണികളായിരുന്നെന്ന് നമ്മുടെ കൂടെ പഠിച്ചവർക്കറിയാം. നമുക്ക് എന്ത് കഴിവുകളുണ്ടായിരുന്നെന്ന് നമ്മുടെ കൂടെ പഠിച്ചവർക്കറിയാം. നമ്മൾ വലിയ പ്രഗത്ഭരൊന്നും ആയിരുന്നില്ല. നമുക്ക് അവകാശപ്പെടാൻ വലിയ വലിയ സുഹൃത ജീവിതങ്ങളും ഉണ്ടായിരുന്നില്ല. നമ്മളൊക്കെ സാധാരണ മനുഷ്യരായിരുന്നു. പക്ഷെ എത്ര വലിയ കാര്യങ്ങളാണ് തമ്പുരാൻ കർത്താവ് നമ്മെ കൊണ്ട് ചെയ്തു വെച്ചത്. ജൂബിലേറിയന്മാരെ ആദരിക്കുന്ന ചടങ്ങിന് ശേഷം വിശുദ്ധ കുർബാനയും നടന്നു. നേരിട്ട് ചടങ്ങിൽ സംബന്ധിക്കാൻ സാധിക്കാത്തവർക്കായി കൊരട്ടി പള്ളിയുടെ ഔദ്യോഗിക യൂട്യൂബ് ചാനലിലൂടെ ഈ ചടങ്ങ് സംപ്രേഷണം ചെയ്തിരുന്നു. മിശിഹായിൽ സ്നേഹമുള്ളവരെ, 2300ഓളം കുടുംബങ്ങളുള്ള കൊരട്ടിമുത്തിയുടെ തീർത്ഥാടന കേന്ദ്രമായ ഈ കൊരട്ടി ഫൊറോന പള്ളിയിൽ ഫെബ്രുവരി 13 ഈ ഇടവകയിൽ നിന്നുള്ള വിവാഹിതരായി 25 വർഷവും 50 വർഷവും പൂർത്തിയാക്കിയ ദമ്പതികളുടെ ഒരാഘോഷം പ്രസിദ്ധ ധ്യാനഗുരുവായ ജേക്കബ് മഞ്ഞളി അച്ഛൻ്റെ സാന്നിധ്യത്തിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. അച്ഛൻ്റെ വചന സന്ദേശത്തിലൂടെ നമ്മുടെ ഇടവകയിലെ ഈ ദമ്പതികളുടെ ജീവിതം ഏറ്റവും സന്തോഷകരവും അഭിമാനകരമാകുവാനുള്ള ആശംസകൾ അദ്ദേഹം നേരുകയുണ്ടായി. വീഞ്ഞ് പഴകുന്തോറുമാണ് അതിന് വീര്യം കൂടുക എന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. ദാമ്പത്യ ജീവിതത്തിലും വർഷങ്ങൾ പിന്നിടുമ്പോൾ, അത് 50 വർഷവും അതിനപ്പുറത്തേക്കും ചെല്ലുമ്പോൾ കൂടുതൽ ചൈതന്യത്തോടും സന്തോഷത്തോടും അഭിമാനത്തോടും കൂടെ ദാമ്പത്യ ജീവിതം നയിക്കുന്ന അനേകരെ ഞാൻ കണ്ടുമുട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇടവക സമൂഹത്തിലും അപ്രകാരം ആവേശത്തോടെ ദാമ്പത്യ ജീവിതം കൊരട്ടിമുത്തിയുടെ സഹായത്തോടെ നയിക്കുന്ന നല്ല കുടുംബങ്ങളുണ്ട് എന്നതിൽ ഞാൻ അഭിമാനിക്കുന്നു. അവർക്ക് ഓരോരുത്തർക്കും തങ്ങളുടെ ദാമ്പത്യ ജീവിതം പൂർണ്ണമായും ദാമ്പത്യ സ്നേഹത്തിൽ അധിഷ്ഠിതമായി അഭിമാനത്തോടെ നയിക്കാനും അനേകർക്ക് മാതൃകയായി തീരാനും കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.